ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ റെഡിയാക്കാൻ പോകുന്നത് ഒരു ജിഞ്ചർ ചിക്കൻ ഡ്രൈ ആണ്. അതിലേക്ക് ഒരു 400 ഗ്രാം കോഴി എടുത്തിട്ടുണ്ട്. കോഴി മാഗ്നേറ്റ് ചെയ്യുന്നതിന് വേണ്ടി 1 സ്പൂൺ കോൺഫ്ലവർ, 1 സ്പൂൺ മൈദ, 1 മുട്ട, 1/2 സ്പൂൺ കുരുമുളക്, 1 സ്പൂൺ സോയാ സോസ്, 1 സ്പൂൺ ഇഞ്ചി പേസ്റ്റ്. മസാലകളെല്ലാം ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരമണി നേരം ഇത് മസാല പിടിക്കുന്നതുക്കാக വെക്കണം. அதுக்கப்புறம் ഓയിലിൽ പൊരിച്ചെടുക്കണം. കോഴി പൊരിക്കുന്നതിന് വേണ്ടിയുള്ള ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിക്കുന്നു. എണ്ണ നല്ലവണ്ണം ചൂടായി വന്നിട്ടുണ്ട്. ഇപ്പോൾ അതിലേക്ക് മാഗ്നേറ്റ് ചെയ്ത കോഴി ഇട്ട് കൊടുക്കുന്നു. കോഴി പൊരിച്ച് റെഡിയായിട്ടുണ്ട്. അത് ഇനി കോരി എടുക്കുന്നു. അപ്പോൾ നമ്മൾ ഈ ജിഞ്ചർ ചിക്കൻ ഒന്നും റെഡിയാക്കാൻ പോവുകയാണ്. അതിനായി ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിക്കുക. ഓയിൽ ചൂടായതിന് ശേഷം ചെറുതായി അരിഞ്ഞ ഒരു സവാള അതിലേക്കിടുക. അതിലേക്ക് 1 സ്പൂൺ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും, 2 സ്പൂൺ ഇഞ്ചി ചെറുതായി അരിഞ്ഞതും, 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് നന്നായി ഇളക്കുക. അത് ഫ്രൈ ആകുന്നത് വരെ നന്നായി ഇളക്കി യോജിപ്പിക്കുക. നല്ലവണ്ണം വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുന്നു. 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി, 4 സ്പൂൺ ടൊമാറ്റോ സോസ്, 1 സ്പൂൺ സോയാ സോസ്, ആവശ്യത്തിനുള്ള ഉപ്പ് എല്ലാം ചേർത്ത് നല്ലവണ്ണം വഴറ്റിയതിന് ശേഷം നമ്മൾ പൊരിച്ചു വെച്ച കോഴി അതിലേക്ക് ഇടുന്നു. നല്ലവണ്ണം ഇളക്കിയതിന് ശേഷം അതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കും. അപ്പോൾ നമ്മുടെ ജിഞ്ചർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനി ഒരു സർവിങ് ഡിഷിലേക്ക് മാറ്റണം. നമ്മുടെ ജിഞ്ചർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുമായി പുതിയ ഡിഷുമായി വീണ്ടും കാണാം. ബൈ.